ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മിക്സർ ഗ്രൈൻഡർ അൺബോക്സിങ്ങും അതിൻ്റെ റിവ്യൂവുമാണ്. നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്നത് ആറ്റംബർഗിൻ്റെ മിക്സർ ഗ്രൈൻഡറാണ്. ഇത് ഇന്ത്യയിൽ ആദ്യമായി BLDC മോട്ടോർ ഉപയോഗിച്ചിട്ടുള്ള മിക്സർ ഗ്രൈൻഡറാണ്. ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ മിക്സർ ഗ്രൈൻഡറൊക്കെ 750 വാട്ട്സ് തൊട്ട് 1200 വാട്ട്സ് വരെ എടുക്കുന്നെങ്കിൽ ഇതിന് BLDC മോട്ടോർ ആയത് കാരണം മാക്സിമം 485 വാട്ട്സാണ് എടുക്കുന്നത്. നമുക്കതിൽ ഒത്തിരി കറണ്ട് ചാർജ് ലാഭിക്കാൻ പറ്റും. കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മളിതിൻ്റെ ആറ്റംബർഗിൻ്റെ ഫാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല വ്യത്യാസം നമുക്ക് കണ്ടു. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഇതിൻ്റെ ഇൻവോയ്സ് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ കൂടെ ഒരു വാറൻറ്റി കാർഡ് വരുന്നുണ്ട്. പിന്നെ കുറേ എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ള ചട്നീസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളൊരു ബുക്കുണ്ട്. പിന്നെ കൂടെ ഒരു സ്പാച്ചുല വരുന്നുണ്ട്. നമുക്ക് നോക്കാം കൂടുതൽ കാര്യങ്ങൾ. ഇതിൻ്റെ അകത്ത് 3 ജാറുകളാണുള്ളത്. ഇത് 2 കളറിലാണ് വരുന്നത്. ഒന്ന് ബ്ലാക്കും ഒന്ന് റെഡ് വൈൻ കളറും. നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് റെഡ് വൈൻ കളറാണ്. ഇതിൻ്റെ അകത്ത് LED ഇൻഡിക്കേറ്ററും ഉണ്ട്. ബ്ലൂവും റെഡ് ലൈറ്റും ഓറഞ്ച് കളറുമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ ജാറിനെ പറ്റി പറയുകയാണെങ്കിൽ, ജാറുകളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലാണ്. ഈ ജാറ് 1.6 ലിറ്റർ വരുന്ന ലിക്വിഡൈസിങ് ജാറാണ്. അതിൻ്റെ അകത്ത് 6 ബ്ലേഡുകളാണുള്ളത്. രണ്ടാമത്തേത് 1 ലിറ്ററിൻ്റെ ഡ്രൈ ഗ്രൈൻഡിങ് ജാറ്. മൂന്നാമത് കാണിച്ചിരിക്കുന്ന 0.5 ലിറ്ററിൻ്റെ ചട്നി ജാറും. നാലാമത്തേത് ഒരു ചോപ്പറുമാണ്. ചോപ്പർ വളരെ യൂസ്ഫുള്ളാണ്. സാധാരണ നമുക്ക് ചോപ്പർ കിട്ടാറില്ല. ബാക്കി 3 ഐറ്റംസും മിക്സറിൽ കാണും. പക്ഷേ ചോപ്പർ നല്ലൊരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി. ചോപ്പറിലും 2 ടൈപ്സ് ബ്ലേഡ് വരുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ഇവിടെ 4 റബ്ബർ ബുഷസ് കൊടുത്തിട്ടുണ്ട്. അത് മൂവ് ആകാതിരിക്കാൻ വേണ്ടി. കാണാൻ നല്ല ഗ്രിപ്പ് കിട്ടും നമുക്കത്. പിന്നെ ഇത് നല്ല സേഫ്റ്റി മെഷേഴ്സും കൂടെ ഉണ്ട്. ഇത് ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. പിന്നെ ഈ 1.6 ലിറ്ററിൻ്റെ ജാറിൽ ഒരു മെഷറിങ് കപ്പ് കൂടെ ഉണ്ട്. നമുക്ക് ആവശ്യമനുസരിച്ച് മെഷറിങ് കപ്പിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുകൊണ്ട് ഈ ചോപ്പറിൻ്റെ ബ്ലേഡ് നമുക്കിങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. 2 ടൈപ്പായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ബ്ലേഡ് ഇട്ടാൽ മാത്രം മതി. ഈ ചോപ്പർ നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ലിഡുകളെല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഈ ബ്ലൂ ലൈറ്റ് കത്തിയാൽ മാത്രമേ ഇത് വർക്കാവത്തുള്ളൂ. ഇതിപ്പോൾ യെല്ലോ ലൈറ്റ് സ്ലോ മോഡാണ്. നമ്മളിപ്പം ജാർ അതിൽ വെച്ച് ലോക്കാക്കി കഴിഞ്ഞാലേ ബ്ലൂ ലൈറ്റ് ആവത്തുള്ളൂ. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു ജ്യൂസ് ആക്കുവാണ്. വെച്ച് കഴിഞ്ഞിട്ട് അത് കളർ മാറത്തുള്ളൂ, ബ്ലൂ ആകത്തുള്ളൂ. ബ്ലൂ ആയാൽ ഓടിക്കാമെന്ന് അർത്ഥം. ഓക്കെ. ഇത് ലിക്വിഡൈസിങ് ജാറായതുകൊണ്ട് നമുക്കിതിൽ അരി ആട്ടുകയൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി അരിയൊന്നും എടുത്തിട്ടില്ല. ഇത് ജസ്റ്റ് ജ്യൂസ് അടിച്ച് കാണിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോപ്പർ യൂസ് ചെയ്യുവാണ്. ഞാനിവിടെ ഒരു പാവയ്ക്ക മീഡിയം സൈസായിട്ട് അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഒരു പാവയ്ക്ക തോരൻ വെക്കാനുള്ള സംഭവം ചെയ്യുകയാണ്. നല്ല രീതിയിൽ അത് നമുക്ക് എങ്ങനെ ചെറുതായിട്ട് അരിയണോ നല്ലതുപോലെ അരിയണോ എന്നെല്ലാം ഓപ്ഷനുണ്ട് അതിൻ്റെ അകത്ത്. അതേപോലെ അതിൻ്റെ കൂടെ ഒരു സവാളയും കൂടെ ഇട്ട് ഞാൻ ചോപ്പ് ചെയ്തു. നിങ്ങൾക്ക് കാണാം ഇത് അരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നല്ല ഫൈനായിട്ട് അരിയണമെങ്കിൽ അങ്ങനെ വേണമെന്നാണ്. പച്ചമുളകും സവാളയും കൂടി ഇട്ട് ഞാൻ അരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തോരൻ റെഡിയായി. ഇനിയും കടുക് പൊട്ടിച്ചിട്ടാൽ മതി. ഇത് പെട്ടെന്ന് നമുക്ക് കാര്യം നടത്തി. ഇനി അടുത്തത് ഗ്രൈൻഡറിൽ ഗ്രൈൻഡ് ചെയ്യുവാണ്. ഞാനിവിടെ കുറച്ച് പെപ്പറാണ് എടുത്തിരിക്കുന്നത്. സ്ലോ ആക്കാം. നല്ല പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്രൈൻഡറും നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിപ്പം നമ്മൾ 6 മാസമായിട്ട് യൂസ് ചെയ്യുന്നു. ഇതുവരെ പ്രോബ്ലംസ് ഒന്നുമില്ല. അങ്ങനെ ഇവിടെ നിന്ന് ജ്യൂസായി
ഗ്രൈൻഡറിൻ്റെ അകത്ത് പെപ്പർ പൗഡറായിട്ടുണ്ട്, പിന്നെ ചോപ്പറിൽ തോരനുമായിട്ടുണ്ട്. ചട്നി ജാറിൻ്റെ കാര്യം വിട്ടുപോയി. നമുക്ക് ആവശ്യമുള്ള ചട്നി ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ തരിതരിയായിട്ടാണോ അതിൻ്റെ എല്ലാ ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ പ്രൈസ് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ വാങ്ങിയ സമയത്ത് ഇതിൻ്റെ പ്രൈസ് 7000 റുപ്പീസായിരുന്നു. ഇതൊരു 6 മാസം മുമ്പ് എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. സോ ഇപ്പോഴും അത് വർക്കിംഗ് കണ്ടീഷനാണ്. ഓക്കെ ഗൈസ്, താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.